ഭഗവാന്റെ അതിമഹത്തായ രാസക്രീഡയാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. രാസപഞ്ചകത്തിൽ 5-ാമത്തെ അധ്യായം. ഈ രാസപഞ്ചകം കേൾക്കുന്നവർക്ക് എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും മുക്തിയുണ്ടാകും. അവരുടെ ഹൃദയം ശാന്തമാകും, ഹൃദ്രോഗങ്ങളെല്ലാം മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണമെന്ന് മാത്രം. എല്ലാവരുടെയും നന്മയ്ക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനുമായി പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീമദ് മഹാഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ 33-ാമത്തെ അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം തത്സത്. ശ്രീമദ് മഹാഭാഗവത പ്രാർത്ഥന ശ്ലോകങ്ങൾ എല്ലാവരുടെയും നന്മയ്ക്കായിക്കൊണ്ട് ആരംഭിക്കുന്നു. ഓം സംസാര സാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹ ഗൃഹീതാംഗം മാം ഉത്തരഭവാർണവാ. ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവ ഹി ശ്രീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. മനോരഥോ മദീയോയം സഫല സർവദാ ത്വയാ നിർവിഘ്നേനൈവ കർത്തവ്യോ ദാസോഹം തവ കേശവ. ശുഗരൂപ പ്രബോധജ്ഞ സർവശാസ്ത്ര വിശാരദ ഏതത് കഥാ പ്രകാശേന മതജ്ഞാനം വിനാശയ. ദേവദേവ ജഗന്നാഥ പുണ്യശ്രവണ കീർത്തന യദുത്തമോത്തമ ശ്ലോക നാരായണ നമോസ്തുതേ. ഭവേ ഭവേ യദാ ഭക്തി പാദയോസ്തവ ജായതേ തദാ കുരുഷ്വ ദേവേശ നാദസ്തം നോ യദ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം വരം. തം നമാമി ഹരിം വരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീമദ് മഹാഭാഗവത വന്ദന ശ്ലോകങ്ങൾ. ജന്മാദസ്യേതുന്യാദിതരതശ്ചാപ്യേഷ വിജ്ഞസ്വരാട് തേനേ ബ്രഹ്മകൃതായാദികവൈ മുഖ്യന്തി യൈ സൂരയാ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ വൃഷാ. ധാമ്നാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. സത്യം പരം ധീമഹി. ധർമ്മപ്രോജിത കൈതവോത്ര പരമോ നിർമത്സരാണാം സദാ. വേദ്യം വാസ്തവമത്ര വസ്തു ശിവതം താപത്രയോന്മൂലനം. ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരീരീശ്വര. സദ്യോ ഹൃദ്യവരുത്തദേത്ര പൃഥിവി ശുശ്രൂഷുഭി തക്ഷണാത്. നിഗമകൽപതരുർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം. പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഭവേ ഭവേ യദാ ഭക്തി പാദയോസ്തവ ജായതേ തദാ കുരുഷ്വ ദേവേശ നാദസ്തം നോ യദ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം വരം. തം നമാമി ഹരിം വരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കടലായി ശ്രീകൃഷ്ണ ഭഗവാന്റെ തൃക്കാൽക്കൽ ഭഗവാന്റെ അതിമഹത്തമായ മഹത്തരമായ രാസക്രീഡ പാരായണം ചെയ്യുകയാണ്. ദശമസ്കന്ധത്തിലെ 33-ാമത്തെ അധ്യായം. ഓം തത്സത്. അത ദശമസ്കന്ധ 33-തമോധ്യായ. ശ്രീശുകോവാച. ഇത്തം ഭഗവതോ ഗോപ്യ ശ്രുത്വാ വാചസുപേശയാഃ ജഹുർവിരഹജം താപം തദം ഗോവചിദാശിഷ.
രാഷ്ട്രാരഭത ഗോവിന്ദോ രാസക്രീഡാമസുവ്രതൈ രാസക്രീഡാമനുവ്രതൈ സ്ഥിരത്നൈരംബിതാ പ്രീത്യൈരന്യോന്യബന്ധബാഹുഭിः. ഓം ശ്രീകൃഷ്ണായ നമഃ. രാസോത്സവ സംപ്രവൃത്തോ ഗോപീമണ്ഡലമണ്ഡിത യോഗേശ്വരേണ കൃഷ്ണേന താസാം മധ്യേ ദ്വയോർദ്വയോ പ്രവിഷ്ടേന ഗൃഹീതാനാം കണ്ഠേഷു നികടം സ്ത്രിയാ യം മന്യേരൻ നഭസ്താവദ്യമാനസരസങ്കുലം ദിവൗകസാം സദാരാണമൗത്സുഖ്യാപ്യ ഹൃദ്യാത്മനം തതോ ദുന്ദുഭയോനേതുർ നിവേദു പുഷ്പവൃഷ്ടയാ ജഗുർഗന്ധർവപദയാ സസ്ത്രീകാസ്തദ്യശോമലം മലയാനാം നൂപൂരാണാം കിങ്കിണീനാം ചായോഷിതാം സപ്രിയാണാമുച്ഛബ്ദ സ്തുമൂലോ രാസമണ്ഡലേ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. തത്രാദിശുഭേ താഭിർ ഭഗവാൻ ദേവകീസുതാ മധ്യേ മണീനാം ഹൈമാനാം മഹാമരഗതോ യഥാ പാദന്യാസൈർഭുജവിദുദിഭിः സസ്മിതൈർഭൂവിലാസൈർ ഭജ്ജന്മാദ്യൈശ്ചല കുജപടൈ കുണ്ഡലൈർഗണ്ഡലോലൈ സിദ്ധന്മുഖ്യ കബരരസൻ ആഗ്രന്ഥയാ കൃഷ്ണവധൂ ഗായന്ത്യസ്തം ഘടിതാ ഇവതാ മേഘചക്രേ വിരേജു. ഭഗവാന്റെ ആ രാസക്രീഡയുടെ മഹത്വം വർണ്ണിക്കുന്ന ശ്ലോകമാണ്. പാദന്യാസേ ഭുജവിദുദിഭി സസ്മിതേ ഭൂവിലാസേ വജ്ജന്മത്തേ ചലഭുജപടേ കുണ്ഡലൈർഗണ്ഡലോലൈ സിദ്ധ്വന്മുഖ്യ കബരരസന ഗ്രന്ഥയ കൃഷ്ണവദ്ധോ ഗായന്ത്യസ്ത്വം തടിദൈവത മേഘചക്രേ വിരേജു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഉച്ചേർജഗൃനൃത്യമാന രക്തകണ്ഠ്യോദ്യതിപ്രിയ കൃഷ്ണാഭിമർശമുദിത യദ്ഗീതേനേദമാവൃതം. കായുത്സവം മുകുന്ദേന സ്വരജാതീരമിശ്രിത മുന്നിന്യേ പൂജിതാ തേന പ്രിയതാം സാധു സാധിതി തദേവ ധ്രുവമുന്നിന്യേ തസ്സൈ മാനം ച ബഹുദാത്. ഓം ശ്രീകൃഷ്ണായ നമഃ. കാചിദ്രാസപരിശ്രാന്ത പാർശ്വസ്ഥസ്യ ഗതാവൃത ജഗ്രാഹ ബാഹുനാ സ്കന്ധം സ്വദദ്വലയമല്ലിക. തത്രൈകാം സംഗതം ബാഹും കൃഷ്ണസ്യോത്പലസൗരഭം ചന്ദനാലിബ്ധമാഘ്രായ ഹൃഷ്ടരോമാ ശുചുംബഃ. കസ്യാചിന്നാട്യ വിക്ഷിപ്ത കുണ്ഡലദ്വിഷമണ്ഡിതം ഗണ്ഡം ഗണ്ഡേ സന്തതത്യ അധാതാംബൂലചർവിതം. നൃത്യന്തികായതി കാചിത് കൂജന്നൂപരമേഖലാ പാർശ്വസ്ഥാച്യുതഹസ്താബ്ജം ശ്രാന്താധാൻ സ്തനയോ ശിവം. ഗോപ്യോ ലബ്ധ്വാച്യുതം കാന്തം ശ്രിയ ഏകാന്തവല്ലഭം ഗൃഹീതകണ്ഠ്യത്തദ്ഭ്യാം ഗായന്ത്യസ്ത്വം വിചക്രിരേ. കർണോത്പലാളക വിടങ്കകപോല ഗർഗ ഭക്തസ്ത്രീയോ വലയനൂപുരഘോഷ വാദ്യൈ ഗോപ്യാ സമം ഭഗവതാ നന്യദൂ സ്വദേശ ഭ്രമരഗായകാരാസഗോഷ്ഠ്യം. ഏവം പരിശൃംഗകരാഭിമർശ നിദ്യേക്ഷണോദ്ധാമ വിലാസഹാസേ രേമേ രമേശോ വ്രജസുന്ദരീഭിർ
യഥാർഭക സ്വപ്രതിബിംബ വിഭ്രമ കൃഷ്ണവിക്രീഡിതം അല്ല താതംഗ സംഘ പ്രമദാകുലേന്ദ്രിയ കേശാനുകൂലം കുജപട്ടികാംബ നാഞ്ചപ്രതിപ്രോടുമലം രജസ്ത്രിയോ വിശ്വസ്തമാലാഭരണാകുരുദ്വഹ കൃഷ്ണവിക്രീഡിതം വീക്ഷ്യ മുമുഹു ഖേജരസ്ത്രിയാ കാമാർദിതാ ശശാങ്കശ്ച സഗണോ വിസ്മിതോഭവൻ കൃത്വാ താവന്തമാത്മാനം യാവദീർഘോപയോഷിത രേമേശ ഭഗവാൻ സ്ഥാപിത് ആത്മാ രാമോഭിലീലയാ താസാമാദിവിഹാരേണ ശ്രാന്താനാം വദനാനി സ പ്രാമ്യജ്ജത്കരുണാ പ്രേംണാ ശാന്തമേനാംഗപ്രാണിന. ഓം ശ്രീകൃഷ്ണായ നമഃ. ഗോപ്യസ്ഫുരത്പുരടകുണ്ടലകുന്തളത്വി ഗണ്ഡശ്രിയാ സുദിതഹാസനിരീക്ഷണീന മാനം ദദത്യർഷഭസ്യ ജഗുകൃതാനി പുണ്യാനി തത്കരരുഹ സ്പർശപ്രമോദാഃ. സാഗർയുധാ സമമബോഹിതുമംഗസംഗ പൃഷ്ടഃ സജാ സ കുജകുങ്കുമരഞ്ജിതായ ഗന്ധർവപാളിഭീരനുദ്രുത ആവിശദ്വാ സാന്തോ ഗതിഭീതിഭരാടിവ ഭിന്നസേതു. ഓം ശ്രീകൃഷ്ണായ നമഃ. സോംവസ്യലം യുവതിഭിः പരിശിച്യമാന പ്രേമ്യേച്ഛിതപ്രസഗതി വിദിതസ്തദോംഗ വൈമാനികേ കുസുമവർഷിഭിരീഡ്യമാനോ രേമേ സ്വയം സ്വരതിരത്ര ഗജേന്ദ്രലീലഃ. തതശ്ച കൃഷ്ണോ പവനേ ജലസ്ഥല പ്രസൂനഗന്ധാനിലജുഷ്ടദിദടേ സജാരഭൃംഗപ്രമദാഗണാവൃതോ യഥാ മദച്ഛുദ്വിരാകരണേ. ഏവം ശശാങ്കാംശു വിരാജിതാനിശ സസത്യകാമോനുരഥാ ബലാഗണ ശിശേവ ആത്മന്യവരുദ്ധ സൗരത സർവാശരത്കാവ്യകഥാരസാശ്രയാഃ. രാജോവാച സംസ്ഥാപനായ ധർമ്മസ്യ വശമായേതരസ്യ ച അവതീർണോ ഹി ഭഗവാനംശേന ജഗദീശ്വര. സകദം ധർമ്മസേതൂനാം വക്താ കർത്താ വിരക്ഷിത പ്രദീപമാചരബ്രഹ്മൻ പരധാരാഭിമർശനം. ആപത്കാമോ യദുപതി ഹൃദവാൻ വൈദുഗസ്ഥിതം കിമഭിപ്രായേദം ന സംശയം ചിന്തിസുവൃതാ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീശുകോവാച ധർമ്മവിധിക്രമോ ദൃഷ്ട ഈശ്വരാണാം ച സാഹസം തേജീയസാം ന ദോഷായ വക്നേ സർവഭുജോ യഥാ. സമാചരേ ജാതു മനസ്സാവി ഈശ്വരാ വിനസിത്യാചരൻ മൗഢ്യാദി തഥാ രുദ്രോഷം. യഥാ രുദ്രോദ്വിജം വിഷം ഈശ്വരാണാം വചഃ സത്യം തദൈവാചരിതം ക്വചിത് തേഷാം സ്വവചോയുക്തം ബുദ്ധിമാൻ തത് സമാചരേത്. കുശലാചരിതേനൈഷാമിഹ സ്വാർത്ഥേന ന വിദ്യതേ വിവജ്യേന വാനർത്ഥോ നിരഹങ്കാരിണാം പ്രഭോ. ഓം ശ്രീകൃഷ്ണായ നമഃ. കിമുദാഖില സത്വാനാം തിര്യങ് മർത്യതി വൗകസാം ഈശിതുശ്ചേഷിതവ്യാനാം കുശലാ കുശലാന്വയാ. യൽപാദപങ്കജ പരാഗനിഷേവതൃദ്ധാ യോഗപ്രഭാവ വിദുദാഖില കർമ്മബന്ധ സ്വൈരം ചരന്തി മുനയോ വിനഹ്യമാനാം സസ്യേച്ഛയാത വപുഷാ ഹൃദയേവ ബന്ധ. ആ ഭഗവാന്റെ മഹത്വം പറഞ്ഞു തരികയാണ്. നമുക്കാർക്കും ഭഗവാനെ ഒരിക്കലും അളക്കാനോ മനസ്സിലാക്കാനോ സാധിക്കുകയില്ല. അത്രയ്ക്കും മഹത്വമേറിയതാണ് ആ ഭഗവാന്റെ സ്ഥിതി. ചിന്തിക്കാൻ പോലും നമുക്ക് നമ്മുടെ അവയവങ്ങൾ കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ഒന്നും ആ ഭഗവാനെ അറിയുവാൻ സാധിക്കുകയില്ല. അനുഭൂതിയിലൂടെ മാത്രമാണ് ആ ഭഗവാന്റെ മഹത്വം അറിയാൻ സാധിക്കുക എന്ന് പറഞ്ഞു തരികയാണ്. യോഗപ്രഭാവിതുതദാഖില കർമ്മബന്ധാഃ സ്വൈര്യം ചരന്തി മുനയോ വിനനഹ്യമാനാ
तस्यैचया तव पुष उदयेव बन्धा सर्वत्र गोविन्द नाम सङ्कीर्तनं गोविन्द गोविन्द गोपीनां तत्त्वदीनां च सर्वेषामेव देहिनां योऽन्तश्चरति तथोऽध्यक्ष क्रीडनेन देहभाक् अनुग्रहाय भूतानां मानुषं देहमास्तिदा भजते तादृशी क्रीडाया श्रुत्वा तल्परो भवेत् नासूयङ्गलु कृष्णाय मोहिदास्तस्य मायया मन्यमाना सुभाषस्तान् स्वान् स्वान् दारान् व्रजौकसा ब्रह्मयात्र उभावृत्ति वासुदेवानुमोदिता अनिश्चन्द्यो ययुर्गोप्य स्वगृहान् भगवत्प्रियाः विक्रीडितं व्रजवधूविरिदं च विष्णु सद्वानिधूनुशृणुयादवर्णयेद्या भक्तिं परां भगवती प्रतिलभ्य कामं हृद्रोगमाश्वभगिनोत्यपि चेन धीरा भक्तिं परां भगवती प्रतिलभ्य कामं हृद्रोगमाश्वभगिनोत्यचिरेण धीरा ഓം തത്സത്. ഈ ഭാഗം പാരായണം ചെയ്യുന്നവർക്കോ കേൾക്കുന്നവർക്കോ എല്ലാവിധമായിട്ടുള്ള ഹൃദ്രോഗങ്ങളും നശിക്കും, അവരുടെ എല്ലാവിധ കാമങ്ങളും പൂർത്തിയാകും എന്നാണ് ഇതിൻ്റെ പാരായണത്തിൻ്റെ ഇത് പറയുന്നത്, ഫലം പറയുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ നന്മയും പ്രാർത്ഥിച്ചുകൊണ്ട് ഓം തത്സത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇത് ശ്രീമദ് മഹാഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യ സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ രാസക്രീഡാവർണ്ണനം നാമ 33-തമോധ്യായः. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് മഹാഭാഗവത സ്തോത്രം. ജയ ജയ ഭാഗവത ദേവാ, ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ, ജയ ജയ ഭാഗവത ദേവാ, ജയ ജയ ഭാഗവത. കിങ്കിണി പദകമല കൃഷ്ണ കങ്കണ കരയുകള, കുങ്കുമ പങ്കില വക്ഷസ്ഥലവര കുവലയദള നീല, ദേവാ ജയ ജയ ഭാഗവത. ഗതിനവനീതഹര കൃഷ്ണ കരുണീ ചിത്തഹര, ദയയാ പാലയ ദാമോദര തുളസീദാമധര, ദേവാ ജയ ജയ ഭാഗവത. ഗോവർദ്ധനധരണ കൃഷ്ണ ഗോപീജനരമണ, കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവജന, ദേവാ ജയ ജയ ഭാഗവത. നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീത ഗുണ, നാരായണ വര പട്ടതിരീകൃത സ്തുതിവര ശുഭഫലദ, ദേവാ ജയ ജയ ഭാഗവത. പൂന്താന പ്രിയ ഹേ കൃഷ്ണ വൃന്ദാവന രസിക, പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദ സരോജയുഗ, ദേവാ ജയ ജയ ഭാഗവത. ജയ ജഗദീശ ഹരേ കൃഷ്ണ, ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ, ജയ ജയ ഭാഗവത. ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ ഭാഗവത ദേവാ, ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ, ജയ ജയ ഭാഗവത. ദേവാ ജയ ജയ ഭാഗവത. ദേവാ ജയ ജയ ഭാഗവത.
സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. എല്ലാവരുടെയും നന്മയ്ക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനുമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ തൃക്കാലത്ത് ശ്ലോകം സമർപ്പിക്കുകയാണ്. ഇന്നത്തെ പാരായണം ശ്രീ വിഷ്ണു ഭുജംഗ പ്രയാഗത്തോടുകൂടി സമർപ്പിക്കുന്നു. ശങ്കരാചാര്യ വിരചിത വിഷ്ണു ഭുജംഗ പ്രയാഗം. വിദംശം വിദം നിർമ്മലം നിർവികൽപം നിരീഹം നിരാകാരം